പ്രിയപ്പെട്ട കുടുംബശ്രീ പ്രവർത്തകരെ, മറ്റ് സഹോദരി സഹോദരന്മാരെ, മെയ് 31 വേൾഡ് നോ ടൊബാക്കോ ഡേ ആണ്. പുകവലി വിരുദ്ധ ദിനം. ഒരു ആരോഗ്യ പ്രവർത്തനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിലെ പെരുന്നാളും ക്രിസ്മസും ഓണവുമൊക്കെ ഇത്തരം ദിവസങ്ങളാണ്. ഈ അറിവ് പങ്കുവെക്കലിന് ജനങ്ങളിൽ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടാകുന്നൊരു ദിവസമാണ്. ഇത് പറയുമ്പോഴാണ് ഞാൻ ആലോചിച്ചു പോകുന്നത്, കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞ ഒരു അനുഭവമാണ്. കഴിഞ്ഞ ദിവസം ഞാൻ മറ്റൊരു സംഘടനയ്ക്ക് വേണ്ടി ഒരു ഓൺലൈൻ ക്ലാസ് എടുത്ത സമയത്ത് അതിൽ നിന്നൊരു ക്ലിപ്പ് വെട്ടിയിട്ട് ഞാനൊരു യൂട്യൂബ് ചാനലിൽ ഇട്ടിരുന്നു. അത് കണ്ടപ്പം ആ ഒരു വീഡിയോ മറ്റു പലർക്കും ഷെയർ ചെയ്തു കൊടുത്തപ്പം അത് ഇദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനിൽ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കി. ആ ജ്യേഷ്ഠൻ ആ ഒരു വോയിസ് കേട്ടതിന് ശേഷം അത് നിർത്താൻ തയ്യാറായ ഒരു അനുഭവം ഉണ്ടായി. അപ്പം ഞാൻ ചോദിച്ചു, അവന് അതിനെക്കുറിച്ചുള്ള കഥകളൊക്കെ പറഞ്ഞു. ഒരിക്കലും അവൻ്റെ കുട്ടികളെ എടുക്കാൻ വേണ്ടിയിട്ട് അവന് അവൻ്റെ സ്വന്തം ജ്യേഷ്ഠനെ അനുവദിക്കാറില്ല. സ്നേഹപൂർവ്വം അവൻ നിരസിച്ചതാണ്. കാരണം നമുക്കെന്നറിയാം, ഒരു പുകവലിക്കുന്നൊരു മനുഷ്യന് നമ്മുടെ കുട്ടികളെയൊക്കെ എടുത്തൊരു ഉമ്മ വെച്ച് കഴിഞ്ഞാൽ പുകവലിക്കാത്ത, പുകവലിയുടെ ദൂഷ്യഫലങ്ങളെല്ലാം അറിയുന്ന ഒരു രക്ഷിതാവിനെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖത്തൊരടി കൊടുക്കാനൊക്കെ തോന്നിയെന്ന് വരും. പക്ഷെ പലപ്പോഴും നമ്മൾ അതിന് മുതിരാറില്ല. കാരണം ഈ കുട്ടികളെ എടുത്ത് കളിപ്പിക്കുന്നത് നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട പല ചിലരൊക്കെ ആയിരിക്കും. തീർച്ചയായിട്ടും ഒരു മഹാക്രൂരതയാണ് പുകവലിക്കുന്ന മനുഷ്യന്മാർ അവരുടെ ഏറ്റവും പ്രിയപ്പെട്ടവരോട് ചെയ്യുന്നത്. ഇത് പറയുമ്പോഴാണ് ഞാൻ ആലോചിച്ച് പോകുന്നത്, ഒരു നാൾ ഞങ്ങളെ ഹോസ്പിറ്റലിൽ ഒരാൾ അഡ്മിറ്റ് ഉണ്ടായിരുന്നു. ആ മനുഷ്യൻ റൂമിലിരുന്നു കൊണ്ട് തന്നെ ഒരുപാട് സിഗരറ്റ് വലിച്ചു. സിഗരറ്റ് വലിച്ചപ്പം അതിൻ്റെ ദുർഗന്ധം ആ റൂം മൊത്തം വ്യാപിച്ചു എന്ന് മാത്രമല്ല, അതിൽ നിന്ന് ആ ഒരു വ്യാപനം നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് മുഴുവനായിട്ട് പടർന്നു. അതിൻ്റെ അപ്പുറത്തെ സ്കാനിങ് ഡോക്ടർ വന്നിരുന്നു. ആ സ്കാനിങ് ഡോക്ടർക്ക് അവിടെ നിൽക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞു. സിസ്റ്റർമാരെല്ലാം ഇദ്ദേഹത്തിൻ്റെ റൂമിലേക്ക് പോകാൻ മടി കാണിച്ചു. കാരണം ഈ ദുർഗന്ധം മണത്തിട്ട് അങ്ങോട്ട് പോകാനേ പറ്റുന്നില്ല. ഒരു പുകവലിക്കാരൻ്റെ അടുത്ത് പോയാലുണ്ടാകുന്ന അത്ര ദുർഗന്ധം ഒരു അഴുക്കുചാലിൻ്റെ അടുത്ത് പോയാലുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രക്ക് ദുഷ്കരമായിരുന്നു ആ അനുഭവം. ഉണ്ട്, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന കാര്യം തന്നെയാണ് ഞാൻ ഈ പറയുന്നത്. ഈ പറഞ്ഞ കഥയൊന്നും റിയലിസ്റ്റിക് അല്ലാത്തതല്ല. ഇന്നും ഞാൻ ആലോചിക്കുന്നുണ്ട്, എൻ്റെ മൂത്ത മകൻ വളരെ കുട്ടിയായിരിക്കുന്ന സമയത്ത്, പ്രിയപ്പെട്ട ഒരു വീട്ടിൽ നമ്മൾ അതിഥിയായി പോയ സമയത്ത് അവിടെ വളരെ പ്രായം നിറഞ്ഞ വളരെ നല്ലൊരു മനുഷ്യനാണ്. പക്ഷേ പുകവലിക്കുന്ന ഒരാളെ നമുക്ക് നല്ല മനുഷ്യനെന്ന് പറയാൻ പറ്റൂല. കാരണം ഈ ഒരു ദുശീലം കൊണ്ട് തന്നെ അവർ ചെയ്ത അവരുടെ സ്വഭാവത്തിലെ എല്ലാ ഗുണങ്ങളെയും അവർ നിഷ്പ്രഭലാക്കുന്നവരാണ് ഇവർ. പോയി ഒരു ഉമ്മ വെച്ചു. ഇന്നും എൻ്റെ മനസ്സിൽ ആ ഒരു അനുഭവം വളരെ മോശം ഒരു അനുഭവമായിട്ട് നിൽക്കുന്നുണ്ട്. ഇന്നും എനിക്കത് ഒരു വിഷമമുണ്ട് അയാൾ അത് എടുത്തതിന്. ഇതുപോലുള്ള ഒരുപാട് നേർക്കാഴ്ചകൾക്കും നേർ അനുഭവങ്ങൾക്കും നമ്മളൊക്കെ സാക്ഷികളായിട്ടില്ലേ? ഒരു കുടുംബശ്രീ പ്രവർത്തകനാണെങ്കിലും ഒരു ആരോഗ്യ പ്രവർത്തകനാണെങ്കിലും നമ്മൾ ചെയ്യേണ്ട അടിസ്ഥാന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ COVID-19 ഇത്രമാത്രം ജാഗ്രത പാലിക്കുന്നുണ്ടെങ്കിൽ അതിലേറെ ജാഗ്രത കാണിക്കേണ്ട ഒരു ആരോഗ്യ പ്രശ്നം തന്നെയാണ് ഈ ഒരു പുകവലി എന്ന് പറയുന്നത്. പുകവലിയെക്കുറിച്ച് 3-4 വീഡിയോസ് ഞാൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പല വിഷയങ്ങളും ആ 3-4 വീഡിയോകളിലായിട്ട് ഞാൻ പറയുന്നതാണ്. ഇന്ന് പുകവലി നമ്മുടെ ശരീരത്തിൻ്റെ തലത്തൊട്ട് കാല് വരെയുള്ള ഓരോ അവയവത്തെയും എങ്ങനെയാണ് ബാധിക്കുന്നത് എന്ന് ഞാൻ പറയാണ്. അടുത്ത് തന്നെ ഇന്ന് തന്നെ ഇറക്കുന്ന മറ്റൊരു വീഡിയോയിൽ എങ്ങനെ പുകവലി നിർത്താം എന്നുള്ളത് ഞാൻ പറയുന്നു. കാരണം ഇത് കേൾക്കുന്നവരിൽ പുകവലിക്കാരുണ്ടാവും, പുകവലി കാരണം ശല്യം അനുഭവിക്കുന്നവരുണ്ടാവും, പുകവലിക്കാർക്ക് നിർത്താനുള്ളൊരു പ്രേരണ ഇത് കേൾക്കുമ്പോഴുണ്ടാവും. അപ്പോൾ അവർക്ക് നിർത്താനുള്ള സൊല്യൂഷനും പറഞ്ഞു കൊടുക്കൽ നമ്മൾ ഉത്തരവാദിത്താണല്ലോ. കാരണം ആ പാവം മനുഷ്യരല്ല ഇതിനൊക്കെ ഉത്തരവാദി, അവരിൽ അടിമത്തം ഉണ്ടാക്കിയ അവരെ തലച്ചോറാണ് ഇതിനൊക്കെ ഉത്തരവാദി, അല്ലേ? തലച്ചോറൊരു ശീലം രൂപപ്പെടുത്തി കഴിഞ്ഞാൽ അതിൻ്റെ ശരിയോ തെറ്റോ ചിന്തിക്കാതെ അതിൻ്റേതായ വഴിയിലൂടെ തലച്ചോറ് അവരെ നയിച്ചു കൊണ്ടേയിരിക്കും. അതാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനറുതി വരണമെങ്കിൽ അവർക്ക് നിർത്താനുള്ള സൊല്യൂഷൻ നമ്മൾ പറഞ്ഞു കൊടുക്കണം. ആദ്യമായിട്ട് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് ദീർഘകാലം ഈ ഭൂമിയിൽ ജീവിക്കണം എന്നുള്ളതാണ്. പുകവലി എത്ര വർഷമാണ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ നിന്ന് അപഹരിക്കുന്നത്? 10 വർഷത്തോളം പുകവലി ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ നിന്ന് അപഹരിക്കുന്നുണ്ട്. പുകവലിക്കാരാണ് ഇത് കേൾക്കുന്നതെങ്കിൽ അവരെ തലയിൽ ഇപ്പോൾ ഉദിച്ചിട്ടുണ്ടാവും. എൻ്റെ വീട്ടിലെ ബാക്കിലെ രാജേട്ടന് അല്ലെങ്കിൽ ആന്ദ്രമാൻക അയാൾ വലിച്ചിട്ട് 100 വർഷം ജീവിച്ചില്ലേ എന്നുള്ള ഒരു ന്യായീകരണം. അത് നിങ്ങളുടെ മസ്തിഷ്കം ചെയ്യുന്നതാണ്, അത് റിയൽ ഫാക്റ്റ് അല്ല. ഓക്കെ,
പുകവലി വ്യത്യസ്ത തരം ക്യാൻസറുകൾ ഉണ്ടാക്കുമെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതിലൊരുപാട് തരം ടോക്സിനുകളും വിഷവസ്തുക്കളും മറ്റ് കെമിക്കൽസും അടങ്ങിയിട്ടുണ്ട്. അതിൽ 70 തരം കെമിക്കൽസാണ് ക്യാൻസർ ഉണ്ടാക്കുന്നത് എന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ നിലനിൽക്കുന്ന ഒരു അസുഖമാണ് പ്രമേഹം. എല്ലാ പഠനങ്ങളും തെളിയിക്കുന്നത് പുകവലിക്കാർക്ക് പ്രമേഹ രോഗം ഉണ്ടാവാനുള്ള സാധ്യത മറ്റുള്ളവരെക്കാൾ ഒരുപാട് കൂടുതലാണ് എന്നാണ്. നമ്മുടെ തലച്ചോറ് അതിനെ ബാധിക്കുന്ന ഏറ്റവും വലിയൊരു ഇഷ്യൂ ആണ് നമ്മുടെ ഓർമ്മശക്തി കുറഞ്ഞു പോവുക എന്നുള്ളത്, ഡിമെൻഷ്യ. പുകവലിക്കുന്ന ആൾക്കാരിൽ ഈ ഡിമെൻഷ്യ ഉണ്ടാവാനുള്ള സാധ്യത മറ്റുള്ളവരെക്കാളും ഒരുപാട് തവണ കൂടുതലാണ്. അൽഷിമേഴ്സ് ഡിസീസ് നിങ്ങൾ കേട്ടിട്ടിരിക്കും അല്ലേ? തന്മാത്ര എന്ന സിനിമ കാണാത്തവരിൽ നിങ്ങൾ ആരും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ അൽഷിമേഴ്സ് ഡിസീസ് 14% അധികം കാണുന്നത് പുകവലിക്കാരിലാണ് എന്ന് മെഡിക്കൽ റെക്കോർഡ്സുകൾ പരിധി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കണ്ടെത്താൻ പറ്റും. നമ്മുടെ നാട്ടിലെ സ്ത്രീകൾക്കിടയിൽ അന്യമാണെങ്കിലും സ്ത്രീകളിൽ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ആരോഗ്യ വിപത്താണ് പുകവലി. പ്രത്യേകിച്ച് ആർത്തവ വിരാമത്തിന് ശേഷം പുകവലിക്കുന്ന സ്ത്രീകളാണെങ്കിൽ അവരെ കാത്തിരിക്കുന്നത് രോഗങ്ങളുടെ ഒരു മഹാപരമ്പര തന്നെയാണ്. ഇന്ന് നമ്മുടെ നാട് നെട്ടോട്ടോടുകയാണ് ഓക്സിജന് വേണ്ടിയിട്ട്. ഈ ഓക്സിജനാണ് നമ്മൾ ജീവനെ നിലനിർത്തുന്ന ഇന്ധനം. പുകവലിക്കുന്ന മനുഷ്യൻ എന്താണ് ചെയ്യുന്നത്? ഈ ഓക്സിജൻ സപ്ലൈ ബ്ലോക്ക് ചെയ്യുകയാണ്. നമുക്കറിയാം, ഇന്ന് COVID-19 ബാധിച്ച് ICU മാരകമായിട്ട് കിടക്കുന്ന രോഗികൾക്ക് ഓക്സിജൻ ലഭിക്കാതെ പോകുന്നൊരവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഈ മനുഷ്യന്മാരതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഈ ഓക്സിജൻ സപ്ലൈക്ക് ബ്ലോക്ക് ചെയ്യുകയാണ്. അത് മാത്രമല്ല, നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. മിക്കവാറും ഒരുപാട് അധ്വാനിച്ച് വരുന്ന മനുഷ്യന്മാരൊക്കെ ഉണ്ടല്ലോ, അവർ അധ്വാനിച്ച് കഴിയുമ്പോൾ അവർ ക്ഷീണിക്കുന്നൊരവസ്ഥ ഉണ്ടല്ലോ. എന്തിനാണ് ഈ ക്ഷീണം? ഈ ക്ഷീണിക്കുന്ന അവസ്ഥയിൽ അവരുടെ ശരീരം ഓക്സിജന് വേണ്ടി കെഞ്ചിയാണ്, ഓക്സിജൻ താ, ഓക്സിജൻ താ എന്ന്. അങ്ങനെ നമ്മളെന്ത് ചെയ്യും? ക്ഷീണിച്ച അവശനായി നിൽക്കുമ്പോൾ ചിലർ, ഈ വൃത്തികെട്ട ശീലമുള്ള നല്ല മനുഷ്യർ എന്താണ് ചെയ്യുക? എടുത്തു പോയിട്ട് സിഗരറ്റ് എടുത്ത് അങ്ങ് ചുണ്ടിൽ വെക്കും. എന്താണ് സംഭവിക്കുക? ദാഹി ഓക്സിജൻ കിട്ടാൻ വേണ്ടിയിട്ട് ദാഹിക്കുന്ന മനുഷ്യന് മുമ്പിൽ ഓക്സിജൻ കിട്ടിയില്ല എന്ന് മാത്രമല്ല, ഓക്സിജൻ ലഭിക്കാനുള്ള സാധ്യതക്ക് പോലും ബ്ലോക്ക് ഇട്ടു എന്ന് മാത്രമല്ല, അതിൽ കാർബൺ മോണോക്സൈഡ് എന്നറിയപ്പെടുന്ന വളരെ വിഷകരമായിട്ടുള്ള വായു കൂടി സപ്ലൈ ചെയ്യുന്ന ഒരവസ്ഥയാണ് ഉണ്ടാകുക. ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾ ചിന്തിച്ച് നോക്കൂ, എന്താ ഉണ്ടാകുക? ദാഹിച്ച് കിടക്കുന്ന മനുഷ്യന് മുമ്പിൽ വെള്ളം താ എന്ന് പറയുമ്പം അതിന് പകരം ഒരു കുറച്ച് സയനൈഡ് എടുത്ത് കൊടുത്താൽ എന്തായിരിക്കും സ്ഥിതി? ആ ഒരു അവസ്ഥ ഉണ്ടാവുക. നമ്മുടെ ശരീരത്തിലേക്ക് രക്തക്കുഴലിലൂടെ രക്തം പ്രവഹിക്കുന്നത് തടയുന്നതിന് മുമ്പിലും പുകവലി വലിയൊരു ശത്രുവാണ്. കണ്ടിട്ടില്ലേ ഒരുപാട് മനുഷ്യന്മാർ ദീർഘകാലം പുകവലിച്ചതിൻ്റെ പേരിൽ കൈയും കാലൊക്കെ മുറിച്ച് കളഞ്ഞ അവസ്ഥകൾ കണ്ടിട്ടുണ്ടാവും. നിങ്ങളൊക്കെ ചുറ്റുപാടിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ എത്രയോ മനുഷ്യന്മാർ അതുപോലുള്ള നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്താണ് സംഭവിച്ചത്? ഈ പുകയിലയിൽ അടങ്ങിയിട്ടുള്ള ഈ വിഷവസ്തുക്കൾ അവരുടെ രക്തോട്ടത്തിന് മുമ്പിൽ ഒരു ബ്ലോക്ക് സൃഷ്ടിക്കുകയാണ് ഉണ്ടായത്. അത് അവരുടെ രക്തോട്ടം ആ ഒരു ഭാഗത്തിലേക്കുള്ള രക്തോട്ടത്തെ നിലക്കുന്നതിലേക്ക് വഴി നടത്തുകയും ആ ഭാഗത്ത് രക്തോട്ടമില്ലാതായപ്പോൾ ആ രാഗത്തെ എല്ലാ കോശങ്ങളും ടിഷ്യൂകളും മരിച്ചു പോകുന്നൊരവസ്ഥയാണ് ഉണ്ടായത്. മരിച്ചു കിടക്കുന്നൊരു സാധനം നമ്മുടെ ശരീരത്തിൽ പേറി നടക്കുമ്പോൾ അത് കട്ട് ചെയ്ത് കളഞ്ഞിട്ടില്ലെങ്കിൽ ആ ഗാംഗ്രീൻ നിങ്ങളുടെ ശരീരത്തിലേക്ക് മുഴുവൻ വ്യാപിച്ചിട്ട് ആ മനുഷ്യൻ്റെ ജീവൻ തന്നെ എടുക്കാനുള്ള ഒരു സാധ്യത ഉള്ളത് കൊണ്ട് ആ ഒരു ഭാഗം കട്ട് കൈ ചെയ്ത് നീക്കുകയാണ് ഉണ്ടാവുക. ഇനി നമുക്ക് പല സർജറികളും ചെയ്യേണ്ടി വരും. ഈ സർജറികൾക്ക് ശേഷം ഉണ്ടാകുന്ന ഒരുപാട് കോംപ്ലിക്കേഷൻസ് അതും പുകവലിക്കാർക്കാണ് കൂടുതലുള്ളത്. ഇനി നമുക്ക് നമ്മളെ വയറ്റിലേക്ക് ചെല്ലാം. വയറിലെ ക്യാൻസറും പുകവലിക്കാർക്കാണ് കൂടുതൽ. അത് മാത്രമല്ല, ഇൻഫ്ലമേറ്ററി ബവൽ ഡിസീസ്, മറ്റ് അൾസറുകൾ, ഇതെല്ലാം പുകവലിക്കാർക്ക് ഒരുപാട് കൂടുതലാണ്. നമ്മുടെ മൂലത്തിലൂടെ രക്തം പോകുന്ന അവസ്ഥകൾ, ഹെമറോയിഡ്സ്, ഇതെല്ലാം ഇത്തരം ആൾക്കാരിൽ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. നമുക്ക് ഊർജ്ജസ്വലം നടക്കണമെങ്കിൽ നമുക്ക് നല്ല ഉറപ്പുള്ള എല്ല് വേണം. ഈ എല്ലിൻ്റെ ശാന്ത്രത നഷ്ടപ്പെടുത്താനും പുകവലി കാരണമാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ എല്ല് പൊട്ടിപ്പോവാനും മറ്റും ഇത്തരം വ്യക്തികളിൽ കൂടുതലായിട്ട് സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഇനി നമുക്കറിയാം, നമ്മുടെ തന്നെ പ്രതിരോധ ശക്തി നമുക്ക് വില്ലനായിട്ട് വർത്തിക്കുന്ന ഔട്ടോ ഇമ്മ്യൂൺ ഡിസീസുകൾ, ഇത്തരം രോഗികളിൽ ഈ ഒരു അസുഖത്തെ മൂർച്ഛിപ്പിക്കാനും പുകവലി കാരണമാവുന്നുണ്ട്. നമുക്ക് ഇന്ന് ഏറ്റവും കൂടുതൽ നമുക്ക് ആവശ്യമുള്ളൊരു കാര്യമാണ് നമ്മുടെ രോഗപ്രതിരോധ സിസ്റ്റം, ഇമ്മ്യൂണിറ്റി. ഇന്ന് COVID-19 കാലത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നതും അതാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്, പുകവലി നിങ്ങളുടെ പ്രതിരോധ ശക്തിയെ പാടെ താറുമാറിലാക്കും. ഒന്ന് ആലോചിച്ച് നോക്കൂ,
ഒരു ശത്രു നമ്മുടെ ശരീരത്തിലേക്ക് കടന്നു വരുമ്പം അതിനെ പോരാടാൻ നമ്മളിൽ ശക്തമായിട്ടുള്ളൊരു പട്ടാള നിരയില്ലാത്ത ഒരവസ്ഥ. ഇന്ന് തന്നെ പറയൂ ഗുഡ് ബൈ പുകവലിയോട്, പുകവലിയോട് ഗുഡ് ബൈ പറഞ്ഞുകൊണ്ട് ജീവിതത്തിൽ വിജയിച്ചവരായി മാറാൻ നമ്മൾ ഓരോരുത്തരും സത്യപ്രതിജ്ഞ ചെയ്യുക. ഈ സത്യപ്രതിജ്ഞയുടെ ഭാഗമായിട്ട് നമ്മുടെ അരികിൽ ഏതെങ്കിലും പുകവലിക്കാരുണ്ടെങ്കിൽ അവർക്ക് നിർത്താനുള്ള ഒരു പ്രേരണയായിട്ട് നമ്മൾ ഓരോരുത്തരും മാറുക. അതിന് സാധ്യമാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഈ ഒരു സീരീസിലെ അടുത്ത വീഡിയോക്കായിട്ട് നിങ്ങൾ ട്യൂൺ ചെയ്ത് വെക്കുക. ബൈ.